ഹലോ, ഇതൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ വളരെ സന്തോഷത്തോടുകൂടിയും എക്സൈറ്റ്മെൻറ്റോടുകൂടിയും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് ബുക്സാണ്. അതുമാത്രമല്ല, എൻ്റെ പ്രിയപ്പെട്ട കെട്ടിയോൻ ഞാൻ അറിയാതെ എനിക്കൊരു കുഞ്ഞ് സർപ്രൈസ് തന്നതാണ് കേട്ടോ. ഇതിലെന്താണ് നേരത്തെ എനിക്കൊരു ക്ലൂ കിട്ടിയിരുന്നെങ്കിലും ഇത് ഓപ്പൺ ചെയ്തപ്പോഴാണ് കേട്ടോ ഞാൻ കൂടുതൽ സർപ്രൈസ് ആയത്. ജൂലിയ തോമസിൻ്റെ അനുരാഗലോല ഗാത്രി എന്ന ബുക്കാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടായ അനുരാഗമൗന ചാരുതി. ഫസ്റ്റ് പാർട്ട് ഞാൻ വായിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ 2 പാർട്ടും ഒരുമിച്ച് എനിക്ക് കിട്ടി. അതിൻ്റെ ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ. അതുകൂടാതെ തന്നെ വേറെ 2 ബുക്ക് കൂടി ഉണ്ടായിരുന്നു. റാഷിദ് സബാൻ എഴുതിയ റസൂലും അദ്ദേഹത്തിൻ്റെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അലി ഫാത്തിമയും. റൈറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ സൈൻഡ് കോപ്പിയാണ് കേട്ടോ. എല്ലാം നമുക്ക് സൈൻഡ് കോപ്പിയാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബുക്ക് മാർക്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ലൈഫ് പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുന്നത് എന്ത് ഭാഗ്യമല്ലേ. അങ്ങനെ എൻ്റെ ബുക്കുകളുടെ കുഞ്ഞു കളക്ഷനിലേക്ക് ഞാൻ ഇവരെയും കൂടെ ചേർക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.